Hi friends, welcome to Secret Hacks. ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഹോം റെമഡിയാണ്. ഹോം റെമഡി ഫോർ കഫ് ആൻഡ് ത്രോട്ട് പെയിൻ. ഇന്നത്തെ നമ്മുടെ ഹോം റെമഡിയിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഈ ഇലകളാണ്. ഇത് പനിക്കൂർക്ക അല്ലെങ്കിൽ കന്നിക്കൂർക്ക, ഇംഗ്ലീഷിൽ ഇതിനെ ഇന്ത്യൻ ബോറേജ് ലീവ്സ് എന്നും പറയും. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു കഫ് സിറപ്പ്, ഒരു ഹോം മെയ്ഡ് കഫ് സിറപ്പ്. ഈ ഇലകളുടെ ഗുണം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയുമല്ലോ. ഇതൊരു ട്രഡീഷണൽ മെഡിസിനാണ്. അത്യാവശ്യം മധുരമൊക്കെ ചേർക്കൊണ്ട് കുട്ടികളും ഇതിനെ നല്ല ഈസി ആയിട്ട് കഴിച്ചോളും. നമുക്കിത് കുട്ടികൾ കഴിക്കാത്ത ഒരു പ്രശ്നം വരില്ല. നമുക്ക് മെഡിസിൻ ഉണ്ടാക്കാനായി വേണ്ട ഇലകൾ ഞാനിവിടെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇലകൾ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു പിടി പുതിനയിലും കുറച്ച് തുളസിയുടെ ഇലയുമാണ്. എല്ലാ ഇലകളും സെപ്പറേറ്റ് ചെയ്ത്, തുളസിയുടെ ഇലയെല്ലാം സീഡ്സിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് വൃത്തിയായി കഴുകി ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വേണ്ട വേറൊരു ഇമ്പോർട്ടൻറ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇഞ്ചിയാണ്, ജിഞ്ചർ. ഇത് ഞാൻ വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു ബൗൾ നിറച്ച് അതും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ്, ഒരു 500 ഗ്രാംസോളം കൽക്കണ്ടവും വേണം, 2 ടീസ്പൂണോളം ചുക്കും 2 ടീസ്പൂൺ കുരുമുളകും വേണം. ഇതിലേക്ക് മരുന്നെല്ലാം പ്രിപ്പയർ ചെയ്തതിന് ശേഷം അതിലേക്ക് ആഡ് ചെയ്യാൻ ഒരു 2 ടീസ്പൂൺ ഹണിയും വേണം. എല്ലാ ഇലകളും കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇതൊരു ബ്ലെൻഡറിലേക്ക് ഇട്ടിട്ട് ബ്ലെൻഡ് ചെയ്യണം. ഒരു തുള്ളി പോലും വെള്ളം ഉപയോഗിക്കരുത്. വെള്ളമില്ലാതെ നല്ലപോലെ അരച്ചെടുക്കണം ഇതിനെ. ഇലകളൊക്കെ നല്ലപോലെ അരഞ്ഞതിന് ശേഷം അതിലേക്ക് ഇഞ്ചി ഇട്ടിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഈ അരച്ചു വെച്ച മിക്സ്ചർ ഒന്ന് നല്ലപോലെ ഫിൽട്ടർ ചെയ്ത് എടുക്കണം. ജ്യൂസ് എല്ലാം സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ചൂടാക്കണം, ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഡയറക്റ്റ് ഫ്ലെയിമിൽ ഒരിക്കലും ഇത് ബോയിൽ ചെയ്യരുത്. ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് ഉപയോഗിക്കേണ്ടത്. ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ആ വെള്ളം നല്ലോണം ബോയിലായതിനു ശേഷം വേറൊരു പാൻ വെച്ച്, ആ പാനിലും ഒട്ടും വെള്ളം പാടില്ല കേട്ടോ, അതിലേക്ക് ഈ ജ്യൂസ് ട്രാൻസ്ഫർ ചെയ്യുക. ഈ ജ്യൂസ് അവിടെ ആ ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ചൂടാക്കുക. ഈ ജ്യൂസ് ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ജിഞ്ചർ പൗഡർ, പെപ്പർ പൗഡർ, കൽക്കണ്ടം, ഇത് മൂന്നും ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം ആഡ് ചെയ്തതിൻ്റെ ശേഷം ഒരു നല്ല തിക്ക് കൺസിസ്റ്റൻസി ആവണ വരെ ഇതേപോലെ ലോ ഫ്ലെയിമിലിട്ട് ചൂടാക്കണം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആവുന്ന വരെ നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ തന്നെ ലോ ഫ്ലെയിമിൽ, ഫ്ലെയിം ഒട്ടും കൂട്ടരുത്, ലോ ഫ്ലെയിമിൽ ചൂടാക്കണം. നമുക്ക് വേണ്ട കൺസിസ്റ്റൻസി ആയിക്കഴിഞ്ഞാൽ അത് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് ചൂടാറിയതിന് ശേഷം മാത്രം ഒരു 2 ടീസ്പൂണോളം ഹണി, മധുരം വേണമെങ്കിൽ കൂട്ടോ കുറയ്ക്കോ ചെയ്യാം. കുട്ടികൾക്ക് കൂടുതൽ മധുരം ഇട്ടാൽ മാത്രമേ കുട്ടികൾ ഈ മരുന്ന് കഴിക്കുള്ളൂ. അതുകൊണ്ടാണ് കൽക്കണ്ടത്തിൻ്റെ മധുരം ഓൾറെഡി ഇതിലുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഹണിയും കൂടി ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മരുന്ന് കുട്ടികൾക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റും നമുക്ക്. നല്ലവണ്ണം ചൂടാറിയതിൻ്റെ ശേഷം മാത്രം ഒരു ഗ്ലാസ് ബോട്ടിലേക്ക്, പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യരുത്, ഗ്ലാസ് ബോട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വെക്കാം. ഇത് നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ഡെയിലി കഴിക്കാനുള്ളത് ഒരു ചെറിയ ബോട്ടിലാക്കിയിട്ട് പുറത്ത് വെക്കാവുന്നതാണ്. ഇത് ഒരു 2-3 ദിവസം വരെ കേടുകൂടാണ്ട് പുറത്തിരിക്കും.
ഫ്രണ്ട്സ്, അപ്പം എല്ലാവരും ഈ മെഡിസിൻ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കോമെൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം.